Welcome to Learnino. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്ലിപ്പ് ഫ്ലോപ്പ് ആൻഡ് ലാച്ച് നിന്നുള്ള കുറച്ച് MCQ questions ആണ്. സോ നമുക്ക് നോക്കാം. Question number 1. Latches constructed with NOR and NAND gates tend to remain in the latched condition due to which configuration feature? അതായത് നമ്മൾ NOR ഗേറ്റും അല്ലെങ്കിൽ NAND ഗേറ്റും ഒക്കെ വെച്ച് കൺസ്ട്രക്ട് ചെയ്യുന്ന ലാച്ചുകൾ അത് അതിന്റെ ലാച്ചഡ് കണ്ടീഷനിൽ റിമെയിൻ ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്നാണ്. ഓപ്ഷൻ എ ലോ ഇൻപുട്ട് വോൾട്ടേജസ്, ഓപ്ഷൻ ബി സിൻക്രണസ് ഓപ്പറേഷൻ, ഓപ്ഷൻ സി ഗേറ്റ് ഇംപിഡൻസ് ആൻഡ് ഓപ്ഷൻ ഡി ക്രോസ് കപ്ലിംഗ്. അപ്പൊ നമുക്കറിയാം ലാച്ച് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ബൈസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ ആണ്. അതായത് രണ്ട് സ്റ്റേബിൾ സ്റ്റേറ്റ്സ് ഉള്ള ഒരു ഡിവൈസ് ആയിട്ടാണ് നമ്മൾ പറയാം. അപ്പൊ ഇതിന്റെ രണ്ട് ഇൻപുട്ടുകളും നമ്മൾ ഡയറക്ട്ലി മറ്റതിന്റെ ഔട്ട്പുട്ടിലേക്കായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ ആക്ച്വലി ക്രോസ് കപ്ലിംഗ് എന്നാണ് പറയാം. ആ ഒരു സ്ട്രക്ചറിനെ നമ്മൾ പറയുന്ന പേര് ക്രോസ് കപ്ലിംഗ് എന്നാണ്. അപ്പൊ ഈ ക്രോസ് കപ്ലിംഗ് കൊണ്ട് തന്നെയാണ് ഈ ലാച്ച് ആക്ച്വലി അതിന്റെ ആ ഒരു ലാച്ചഡ് കണ്ടീഷനിൽ റിമെയിൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. സോ ദ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി, ക്രോസ് കപ്ലിംഗ്. Second question, one example of the use of SR flip-flop. SR flip-flop ന്റെ ഒരു യൂസ് അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ എവിടെ വരുന്നതെന്നാണ്. ഓപ്ഷൻ എ ട്രാൻസിഷൻ പൾസ് ജനറേറ്റർ, ഓപ്ഷൻ ബി റേസർ, ഓപ്ഷൻ സി സ്വിച്ച് ഡീബൗൺസർ ആൻഡ് ഓപ്ഷൻ ഡി അസ്റ്റേബിൾ ഓസിലേറ്റർ. അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മളെ SR flip-flop is very effective in removing the effects of switch bounce. അതായത് സ്വിച്ച് ബൗൺസ് പറഞ്ഞാൽ അൺവാണ്ടഡ് നോയ്സ് ആണ് കോസ്ഡ് ഡ്യൂറിംഗ് ദ സ്വിച്ചിങ് ഓഫ് ഇലക്ട്രോണിക് ഡിവൈസസ്. അപ്പൊ അതിൽ വളരെയധികം എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. സോ സ്വിച്ച് ബൗൺസ് നമുക്ക് കറക്റ്റ് ആൻസർ ആയിട്ട്, സ്വിച്ച് ഡി ബൗൺസ്ഡ് കറക്റ്റ് ആൻസർ ആയിട്ട് കൊടുക്കാം. ഓപ്ഷൻ സി ഇസ് ദ കറക്റ്റ് ആൻസർ. Question number 3. Which of the following is correct for a gated D-type flip-flop? ഒരു gated D-type flip-flopൽ ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നാണ്. ഓപ്ഷൻ എ, the Q output is either set or reset as soon as the D input goes high or low. അതായത് ഇൻപുട്ട് ഹൈ അല്ലെങ്കിൽ ലോ പോകുന്നതിനനുസരിച്ച് നമുക്ക് ഔട്ട്പുട്ട് സെറ്റ് ഓർ റീസെറ്റ് ആവുന്നു. ബി, the output complement follows the input when enabled. Enable ചെയ്ത് കഴിഞ്ഞാൽ output complement follows the input എന്നാണ് പറയുന്നത്. C, only one of the inputs can be high at a time. And D, the output toggles if one of the input is held high. ടോഗ്ലിങ്ങോ അല്ലെങ്കിൽ ഓൺലി വൺ ഓഫ് ദ ഇൻപുട്ട് ക്യാൻ ഹൈ അങ്ങനെയൊന്നും ഒരു കണ്ടീഷൻ ഇല്ല. കോംപ്ലിമെന്റും ആവുന്നില്ല. എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്? ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറയുന്ന ഡാറ്റ ഫ്ലിപ്പ് ഫ്ലോപ്പ് ആണ്. നമ്മൾ ഇൻപുട്ടിൽ എന്ത് കൊടുക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും അല്ലെ. അപ്പൊ ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? ഫസ്റ്റ് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഔട്ട്പുട്ട് ഈസ് ചെയ്ത് ഒന്നില്ലെങ്കിൽ സെറ്റ് ആവും അല്ലെങ്കിൽ റീസെറ്റ് ആവും അതിന്റെ ഇൻപുട്ടിനനുസരിച്ചിട്ട് അല്ലെ. അപ്പോ ഡിയില് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും നമുക്ക് ഔട്ട്പുട്ടിൽ വരുന്നത്. സോ ഓപ്ഷൻ എ ഈസ് ദ കറക്റ്റ് ആൻസർ. Question number 4. A basic SR flip-flop can be constructed by cross coupling of which basic logic gates? AND or OR gate, XOR or XNOR gate, NOR or NAND gate, and or NOR gate. SR ഫ്ലിപ്പ് ഫ്ലോപ്പ് നമുക്ക് ഇതിലെ ഏത് ബേസിക് ലോജിക് ഗേറ്റ് വെച്ചിട്ട് ക്രോസ് കപ്പിൾ ചെയ്തിട്ട് ചെയ്യാമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ നോർ അല്ലെങ്കിൽ നാൻഡ് ഗേറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ അതിനെ ക്രോസ് കപ്പിൾ ചെയ്തിട്ടാണ് നമ്മൾ SR ഫ്ലിപ്പ് ഫ്ലോപ്സ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അതിന്റെ ഫിഗർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. സോ ഇതിനെയാണ് നമ്മൾ ക്രോസ് കപ്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നാൻഡ് ഗേറ്റ് വെച്ചിട്ടും ചെയ്യാം, നോർ ഗേറ്റ് വെച്ചിട്ടും ചെയ്യാം. സോ ഫ്രം ദ ഓപ്ഷൻസ്, ഓപ്ഷൻ സി ഇസ് ദ കറക്റ്റ് ആൻസർ. Question number 5. The output of latches will remain in set or reset until. ഒരു ലാച്ചിന്റെ ഔട്ട്പുട്ട് സെറ്റ് അല്ലെങ്കിൽ റീസെറ്റിൽ ഇരിക്കുന്നത് എപ്പോ വരെ? ഓപ്ഷൻ എ, the trigger pulse is given to change the state. Option B, any pulse given to go into previous state. Option C, they don't get any pulse more. Option D, the pulse is end triggered. അപ്പൊ എന്താണ്? ഏതുവരെ ആയിരിക്കും അത് സെറ്റ് അല്ലെങ്കിൽ റീസെറ്റിൽ ഇരിക്കുക? the trigger pulse is given to change the next. അടുത്തതിലേക്ക് ഒരു ട്രിഗർ പൾസ് വരുന്നത് വരെ ആയിരിക്കും ഇരിക്കുക. സോ ഓപ്ഷൻ എ is the correct answer. Question number 6. D flip-flop can be made from JK flip-flop by making. നമുക്കൊരു JK flip-flopൽ നിന്ന് D flip-flop ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ചെയ്യേണ്ടത് നമ്മള് K എന്ന് പറയുന്നത് അല്ലെങ്കിൽ J is equal to K bar എന്നുള്ള രീതിയിൽ കൊടുക്കുക. J നമ്മൾ കോംപ്ലിമെന്റ് ചെയ്തിട്ട് Kയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു JK flip-flop ഏത് flip-flop ആയിട്ട് മാറും? D flip-flop ആയിട്ട് മാറും. Okay, the D flip-flop may be obtained from a JK flip-flop by just putting one inverter between J and K നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മതി. So from the options, option D is the correct answer.
Question number 7. Master slave configuration is used in flip-flop 2. Master slave configuration എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Increase its clocking rate, reduces power dissipation, eliminates race around condition and improves its reliability. അപ്പോൾ നമുക്കറിയാം race around condition eliminate ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ master slave flip-flop യൂസ് ചെയ്യുന്നത്. master slave configuration നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതില് for JK flip-flop if J K and clock are equal 1 ആവുന്ന സമയത്ത് the state of flip-flop keeps on toggling which leads to uncertainty in determining the output. അതാണ് സംഭവിക്കുന്നത്. ജെയും കെയും ക്ലോക്ക് നമ്മൾ 1 ആവുന്ന സമയത്ത് ഔട്ട്പുട്ട് ടോഗിൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് നമുക്ക് ഔട്ട്പുട്ട് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വരും. അതിനെയാണ് നമ്മൾ റേസ് അറൗണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് എലിമിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ ഡിലേ ഇൻക്രീസ് ചെയ്യാം, അല്ലെങ്കിൽ എഡ്ജ് ട്രിഗറിംഗ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യുന്നതാണ് മാസ്റ്റർ സ്ലേവ് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. സോ മാസ്റ്റർ സ്ലേവ് കോൺഫിഗറേഷൻ is used in flip-flop to eliminate race around condition. Option C is the correct answer. Question number 8. Which of the following logic circuit do not have no change condition? ഇതിൽ no change condition ഇല്ലാത്ത flip-flop ഏതാണെന്നാണ് question. Which do not have no change condition. D flip-flop, T flip-flop, JK flip-flop and SR, and it is D flip-flop. Question number 9. How many flip-flop circuits are needed to divide by 16? Okay. അപ്പോൾ ഇത് കൗണ്ടറുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്പർ ഓഫ് ഫ്ലിപ്പ്-ഫ്ലോപ്സ് റിക്വയർഡ് ടു കൺസ്ട്രക്ട് മോഡ് 16 കൗണ്ടർ, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇതില് ഇപ്പോ ഫോർ എ കൗണ്ടർ വിത്ത് n ഫ്ലിപ്പ് ഫ്ലോപ്പ് ദ ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് 2 raised to n ആണ്. 0 to 2 raised to n minus 1. അതിൽ ലാർജസ്റ്റ് നമ്പർ ദാറ്റ് ക്യാൻ ബി സ്റ്റോർഡ് ഇൻ കൗണ്ടർ ആണ് 2 raised to n minus 1 ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഡിവൈഡ് ബൈ 16 ആണ് ചെയ്യേണ്ടത്. അതായത് 2 raised to n എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 16 ആക്കി നമുക്ക് വെക്കാം. ഓക്കെ, കാരണം ഡിവൈഡ് ബൈ 16 ആണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിലുള്ള മിനിമം വാല്യൂ എന്ന് പറയുന്നത് ഏതാണ്? ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന മിനിമം വാല്യൂ എത്രയായിരിക്കും? 2 raised to 4 അല്ലെ വരുമ്പോഴാണ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 16 വരുന്നത്. സോ നമുക്ക് എത്ര പറയാം? n equal to 4 എന്ന് പറയാം. ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന മിനിമം വാല്യൂ അതാണ് ഉദ്ദേശിക്കുന്നത്. സോ n equal to 4 ആണ് വരിക. സോ ഓപ്ഷൻ ബി is the correct answer. And the last question, a flip-flop is a dash oscillator. Flip-flop എന്ന് പറയുന്നത് 4 stable, bistable, monostable, 3 stable. So flip-flop എന്ന് പറയുന്നത് basically data storage element ആണ്, and it is a bistable multi-vibrator, and flip-flops are synchronous bistable devices and also known as bistable multi-vibrators. So we can say that it is a bistable oscillator. Option B is the correct answer. So flip-flop and latch related MCQ questions are now discussed. Thank you so much.